നമസ്കാരം. ഇന്നത്തെ 169 എപ്പിസോഡാണ്. വിഷയം നമ്മുടെ ട്രഷറി സംവിധാനം. സർക്കാർ പണമിടപാട് കൈകാര്യം ചെയ്യുന്ന ട്രഷറി സംവിധാനത്തിൽ എന്തെങ്കിലും സാമ്പത്തിക തട്ടിപ്പ് നടന്നാൽ എന്തോ കാര്യമായ പോരായ്മ നമ്മുടെ ട്രഷറി സംവിധാനത്തിലുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. മനുഷ്യന്റെ സമ്പത്തിനോടുള്ള അഭിനിവേശം അവന്റെ വ്യത്യസ്തമായ സംസ്കാരത്തിനും ചിന്തകൾക്കും ഒത്തവിധം വ്യത്യസ്തമായ രീതികൾ തന്നെയാണ് അവലംബിക്കുന്നത്. കുറ്റമറ്റ സാമ്പത്തിക സ്ഥാപനമാണ് നമ്മുടെ ട്രഷറി സംവിധാനം എന്നത് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടാൽ അവ അതാത് കാലത്തെ ഭരണത്തിന്റെ പോരായ്മയായി തെറ്റിദ്ധരിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ അക്കാര്യം സമർത്ഥമായി മറച്ചുവെക്കാനാണ് അതത് കാലത്തെ ഭരണ സംവിധാനങ്ങൾ ശ്രമിച്ചു പോരുന്നതായി കാണുന്നത്. ജനാധിപത്യം എന്നത് സംഘം ചേർന്നുള്ള വീതം പോയിപ്പാണെന്ന് ധരിക്കുന്നവർ അവരുടെ സംസ്കാരത്തിനും ചിന്തകൾക്കും ഒത്തവിധം അത്തരം മൂടിവെക്കൽ ഒരു അനുഗ്രഹമായി കാണുകയും ചെയ്യുന്നു. അതാത് കാലത്തെ രാഷ്ട്രീയ ഭരണ സംവിധാനത്തിലെ ചട്ടുകമാകാൻ കഴിയുന്നത് അതത് സ്ഥാപനങ്ങളിലെ സംഘടനാ ശക്തികൾക്കാണ് എന്ന ചിന്തയും നമ്മുടെ സ്ഥാപനങ്ങളിലെ ക്രമക്കേടുകൾക്ക് വഴിവെക്കുന്നു. ട്രഷറി പോലുള്ള സാമ്പത്തിക സ്ഥാപനത്തിൽ ഇപ്പോൾ സംഭവിച്ച ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ട്രഷറിയുടെ ഡയറക്ടറെ താക്കീത് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സമൂലമായ അന്വേഷണത്തിലൂടെ വരുംകാലങ്ങളിൽ ഉണ്ടായേക്കാവുന്ന പഴുതുകൾ കൂടി അടച്ച് ട്രഷറി പോലുള്ള സാമ്പത്തിക സ്ഥാപനത്തെ കുറ്റ വിമുക്തമാക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തുടർന്നും ലഭിക്കണമെന്നുള്ളത് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യുക. നന്ദി.